Sarkar in day Unna Varshiga Akoshatoda and Bandicha Nirmanam Purtiake, Erupati and the school Ketidangal in the Ulkhadanam Chim. Nalpa the Ketidangal Nirmikan Kifpi Vari Nuti et the Kodi Duba Chelevichu. Plant Fundalinum, MLA Fundalinum, SSA Fundalinum, Fundum Ubiogichana, Baki Muppati and Jiketidangal Purti Gerichita. ഇവർത്തെയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നിർബനാണ് നമുക്കൊപ്പം ചേരുന്നത് നമുക്ക് നിർബനിലേക്ക് പോകാം നിർബൻ ഗുഡ് മോർണിംഗ് പൊതുവിദ്യാലയങ്ങൾ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഈ 100 ദിന ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി 100 ദിന കർമ്മപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് 75 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി ഔദ്യോഗികമായി ഇന്ന് നിർവഹിക്കുക വട്ടിയൂർക്കാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം മുഖ്യമന്ത്രി നിർവഹിക്കുക സമാനമായി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പുതിയ കെട്ടിടങ്ങൾ ഒരുങ്ങുന്നുണ്ട് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് പൊതുവിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയായിരുന്നു അതിൽ നിരവധി സ്കൂൾ കെട്ടിടങ്ങൾ ഒന്നാം പിണറായി സർക്കാർ പൂർത്തിയാക്കുകയും അത്യാധുനിക ലാബ് സംവിധാനങ്ങളും ഹൈടെക് സ്കൂളുകളിലേക്ക് സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ പോയിരുന്നു അതിന്റെ ബാക്കിയായി അവശേഷിക്കുന്ന സ്കൂളുകളുടെ 75 പുതിയ കെട്ടിടങ്ങളാണ് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളായി ഇന്ന് ഉദ്ഘാടനം ചെയ്യുക കിഫ്ബിയിൽ നിന്നും 5 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങളും 3 കോടി ചിലവഴിച്ച് നിർമ്മിച്ച 16 സ്കൂൾ കെട്ടിടങ്ങളും 1 കോടി ചിലവഴിച്ച് നിർമ്മിച്ച 15 സ്കൂൾ കെട്ടിടങ്ങളുമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇന്ന് മുഖ്യമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഇത് ഞാൻ നേരത്തെ ആര്യ സൂചിപ്പിച്ചതുപോലെ ഈ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി സ്കൂളുകളുടെ നവീകരണം നേരത്തെ തന്നെ ആരംഭിച്ചതാണ് അതിന്റെ ഭാഗമായി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതും നിരവധി സ്കൂളുകൾ ആ പട്ടികയിലുണ്ട് ഈ പട്ടിക സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ ചരിത്രത്തിലെ ഏറ്റവും വലിയ വലിയ നവോത്ഥാനമാണ് എന്ന് തന്നെ നമുക്ക് പറയാം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ ഉണ്ടായത് അതിന്റെ തുടർച്ചയായി തന്നെ ഇതിനെ കാണേണ്ടി വരും അവശേഷിക്കുന്ന കെട്ടിടങ്ങളുടെ ഇപ്പോൾ ഇനിയും പൂർത്തീകരിക്കാത്തതും അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിപ്പെടാത്തതുമായ സ്കൂൾ കെട്ടിടങ്ങളെ പിടിഎയുടെ സഹായത്തോടെ തന്നെ ഇപ്പോൾ തന്നെ അതാത് എംഎൽഎമാരുടെ തനത് ആസ്തി വികസന ഫണ്ടിന്റെ ഭാഗമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട് ഇനിയും രണ്ടാം 100 ദിന പദ്ധതിയുടെ ഭാഗമായി കൂടുതൽ സ്കൂളുകൾ ഉൾപ്പെടുത്താനുള്ള പദ്ധതിയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട് സംസ്ഥാനത്ത് മുഴുവൻ സ്കൂളുകളും ഗ്രാമ നഗര വ്യത്യാസമില്ലാത്ത മുഴുവൻ സർക്കാർ സ്കൂളുകളും അടിസ്ഥാന വികസന രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് പോവുക ഹൈടെക് സ്കൂളുകളിലേക്ക് സംസ്ഥാനത്തെ സ്കൂളുകൾ മാറ്റുക എന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് 75 സ്കൂളുകൾ ഔദ്യോഗികമായി സംസ്ഥാന സർക്കാർ പുതിയ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യുക അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ വെച്ച് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ തന്നെ ഈ ചടങ്ങിൽ ധനകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയും അടക്കമുള്ള മുഴുവൻ മന്ത്രിമാരും ഈ ഉദ്ഘാടന ചടങ്ങിൽ തലസ്ഥാനത്ത് പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട് ആര്യ തീർച്ചയായും ധ്രുവൻ ഇന്നലെ മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ അഭൂതപൂർവമായ നേട്ടം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കാലത്ത് സർക്കാർ സ്കൂളുകളിലേക്ക് തങ്ങളുടെ കുട്ടികളെ അയക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മാതാപിതാക്കൾ ഇനി സർക്കാർ സ്കൂളുകൾ മതി എന്നുള്ളൊരു നിലപാടിലേക്ക് അത്തരത്തിലൊരു നിർബന്ധത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ സമീപകാലത്ത് കാണുന്നത് അതിന് പ്രധാനപ്പെട്ട കാരണം അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരുക്കിയിട്ടുള്ള സ്കൂൾ കെട്ടിടങ്ങളും ക്ലാസ് റൂമുകളും ഒക്കെ തന്നെയാണ് അത്തരത്തിലൊരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്കൂൾ കെട്ടിടങ്ങൾ അത്തരത്തിൽ പുനർനിർമ്മീകരിച്ചിട്ടുള്ള 75 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കാൻ പോകുന്നത് അല്ലേ ആര്യ തീർച്ചയായും സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഉന്നമനം ഏറ്റവും രാഷ്ട്രീയത്തിന് അതീതമായി പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഒപ്പം തന്നെ ആരോഗ്യരംഗത്തും ഉണ്ടായ മികച്ച നേട്ടം മറ്റ് ഇതര സംസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളും അടക്കം എടുത്തുയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഹൈടെക് സ്കൂളുകളിലേക്ക് സംസ്ഥാനത്തെ സ്കൂളുകൾ മാറുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അതിന് ഈ ഏറ്റവും ഉദാഹരണമായി പറയാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് സംസ്ഥാനം പോവുകയാണ് 48 ലക്ഷം കുട്ടികളാണ് നാളെ മറ്റന്നാൾ പുതുതായി സ്കൂളുകളിലേക്ക് വരിക പ്രവേശനോത്സവത്തോടുകൂടി വരിക എല്ലാ വർഷവും കഴിഞ്ഞ കാലഘട്ടത്തെ അപേക്ഷിച്ച് 4.5 ലക്ഷം വിദ്യാർത്ഥികൾ പുതുതായി സർക്കാർ സ്കൂളിലേക്ക് വരുന്നു എന്നതാണ്
മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സർക്കാർ സ്കൂളുകൾ അടച്ചു പൂട്ടുന്ന ഘട്ടമുണ്ടായിരുന്നു. അവിടെ തന്നെ പ്രധാനപ്പെട്ട സർക്കാർ എയ്ഡർ സ്കൂളുകൾ അടച്ചു പൂട്ടി അത് വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോയിരുന്നു. പുതിയ സർക്കാർ കഴിഞ്ഞ ആദ്യത്തെ ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്തപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ അടച്ചു പൂട്ടിയ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ഇതിന് മാതൃക കാട്ടിയത്. അത് ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് സർക്കാർ സ്കൂളിലേക്ക് കുട്ടികൾ ഒഴുകിയെത്തിയത്. ഇന്ന് സാധാരണ എല്ലാ രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്നത് ഇനി സർക്കാർ സ്കൂളിലെ ഗുണനിലവാരത്തിലേക്ക് തങ്ങളെ കുട്ടികളെയും അയക്കണം എന്ന തീരുമാനത്തിലേക്ക് രക്ഷകർത്താക്കൾ മാറി എന്നതാണ്. ഒപ്പം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരവും വർദ്ധിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ രംഗത്തെ നിലവാര വർധനവിന് കഴിഞ്ഞ 5 വർഷക്കാലം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വം നടത്തിയ പ്രവർത്തനങ്ങൾക്ക് വലിയ റിസൾട്ടുമുണ്ടായി. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ സർക്കാർ നടപ്പിലാക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തിനും ഒക്കെ തന്നെ വലിയ മാറ്റമുണ്ടായി എന്നതാണ്. അത് ഈ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മാധ്യമങ്ങളും, ഇന്ത്യയിലെ മാധ്യമങ്ങൾ മാത്രമല്ല വിദേശത്തെ മാധ്യമങ്ങളടക്കം കേരളത്തിലെ സർക്കാർ സ്കൂളുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത് പ്രൈവറ്റ് സ്കൂളുകളല്ല, ഒരു സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന സർക്കാർ സ്കൂളിൻ്റെ മാതൃകൾ കേരളത്തിലെ വിവിധ സ്കൂളുകളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പൊതുമാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ തുടർച്ചയായിട്ട് വേണം ഇതിനെ കാണാൻ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാം വാർഷികത്തിൽ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 75 സർക്കാർ സ്കൂളുകളുടെ പുതിയ കെട്ടിടങ്ങളോടി പുതിയ കെട്ടിടങ്ങളാണ്. എല്ലാ സ്കൂളുകളിലെയും കെട്ടിടങ്ങൾ എല്ലാവിധ ഈ അടിസ്ഥാന സൗകര്യങ്ങളും അടക്കമാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഹൈടെക് ക്ലാസ് മുറികൾ, ലാബ് സംവിധാനം, അങ്ങനെയുള്ള 75 പുതിയ കെട്ടിടങ്ങൾ കൂടിയാണ് ഇന്ന് പൂർത്തീകരിച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. ആര്യ, തീർച്ചയായും നൃപൻ VS ആണ് ആ വിവരങ്ങൾ നൽകിയത്. നൃപൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുന്നത്, പഠന നിലവാരത്തിലും ഈ കാലയളവിൽ അത്തരത്തിൽ വളരെ വലിയൊരു നേട്ടം കൈവരിക്കാൻ കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരുക്കിയിട്ടുള്ള 75 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്ന് മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോകുന്നത്. നൃപൻ VS ആണ് വിശദാംശങ്ങൾ നൽകിയത്.